നമ്മളിപ്പോൾ ഡിസാസ്റ്റർ മിറ്റിഗേഷനാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മിറ്റിഗേഷൻ, അടുത്ത ടോപ്പിക്ക് മിറ്റിഗേഷൻ ഓഫ് സൈക്ലോൺ. സൈക്ലോൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുഴലിക്കാറ്റൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കറിയാം എർത്തിലെ ചില റീജിയണുകളിൽ ചുഴലിക്കാറ്റ് നിരന്തരമായിട്ടുണ്ടാകുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അപ്പോൾ അവിടെ ആൾ താമസമില്ലാതിരിക്കാൻ പറ്റില്ല, അവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. പക്ഷേ അതിനെ പ്രതിരോധിക്കാൻ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. ഇപ്പം ഡിസൈൻ വേസിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഫസ്റ്റ് വൺ, സർക്കുലർ. ഇപ്പോൾ വീടിൻ്റെ കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. സർക്കുലർ ഓർ പോളിഗണൽ പ്ലാൻ, അതായത് വീടുകളൊക്കെ ഓവർ സ്പ്രെഡ് ചെയ്തെന്ന് വെക്കാതെ സർക്കുലർ ഓർ പോളിഗണൽ പ്ലാൻ ആണെങ്കിൽ എയറിൻ്റെ ഈ ചുഴലിക്കാറ്റൊക്കെ ഉണ്ടാകുമ്പോൾ എയറിൻ്റെ ഫ്ലോ ഈസി ആവുകയും അത് ആ സ്ട്രക്ചറിനെ വലിയ തോതിൽ ബാധിക്കാതിരിക്കുകയും ചെയ്യും. ഇനി അടുത്തത് പിരമിഡൽ റൂഫ്. നമുക്കറിയാം ഫ്ലാറ്റ് റൂഫുണ്ട്, പിരമിഡൽ റൂഫുണ്ട്. അപ്പം പരമാവധി പിരമിഡൽ റൂഫായിരിക്കണം. സൈക്ലോണുള്ള സ്ഥലത്ത് പണിയുന്ന വീടുകളൊക്കെ പരമാവധി പിരമിഡൽ റൂഫായിരിക്കണം. ഇനി ഓപ്പണിങ്സ് ജസ്റ്റ് ബിലോ ദി റൂഫ് ആർ അവോയ്ഡഡ്. ക്ലോസിങ് ഫോർ ഡോർസ് ആൻഡ് വിൻഡോസ് ആസ് പെർ ബിൽഡിംഗ് കോഡ്സ്. അതായത് ഈ സൈക്ലോൺ ബാധിക്കുന്ന പ്രദേശത്ത് പണിയുന്ന വീടുകൾക്ക് ചില ബിൽഡിംഗ് കോഡുകളൊക്കെ ഉണ്ട്. ഈ പോളിഗണൽ പ്ലാനും പിരമിഡൽ റൂഫും ഒക്കെ അതിൽ പെട്ടതാണ്. അപ്പോൾ ജസ്റ്റ് ബിലോ ദ റൂഫ്, അതായത് മേൽക്കൂരയ്ക്ക് തൊട്ട് താഴെയുള്ള ഓപ്പണിങ്സ് ഒഴിവാക്കണം. എന്തിനാണ് ഒഴിവാക്കുന്നത്? ഈ സൈക്ലോണിൻ്റെ എഫക്റ്റിൽ മേൽക്കൂര ലിഫ്റ്റ് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അവിടെ ഒരു എയർ പാസേജ് ഉണ്ടെങ്കിൽ മേൽക്കൂര ലിഫ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, ലിഫ്റ്റിങ്ങിനൊരു സാധ്യതയുണ്ട്. അതിനാണ് അതൊക്കെ ഒഴിവാക്കണം എന്ന് പറയുന്നത്. ഈ സ്ട്രോങ് ക്ലോസിങ് ഓർ വിൻഡോസ് ഓൺ ഡോർസ്, അതായത് ഡോർസിൻ്റെ ക്ലോസിംഗ് എന്ന് പറയുന്നത് സ്ട്രോങ് ആയിരിക്കണം. ഇനി ആർക്കിടെക്ചറൽ ഡിസൈൻ, അതായത് വിൻഡ് ഫ്ലോനെയും വിൻഡ് ഡയറക്ഷനെയും കണക്കിലാക്കിക്കൊണ്ട് വേണം ഇത് ഡിസൈൻ ചെയ്യാൻ. ബിൽഡിംഗ് ഡിസൈൻ ചെയ്യുമ്പോൾ വിൻഡ് ഫ്ലോനെയും ഡയറക്ഷനെയും കണക്കിലെടുത്തുകൊണ്ട് വേണം ഡിസൈൻ ചെയ്യാൻ. അപ്പം സൈക്ലോണുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ്. സ്ട്രക്ചറൽ മിറ്റിഗേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സൈക്ലോൺ ബാധിക്കുന്ന സ്ഥലത്ത് സൈക്ലോണിൻ്റെ എഫക്റ്റ് കുറയ്ക്കാൻ സൈക്ലോൺ മൂലമുണ്ടാകുന്ന കാഷ്വാലിറ്റീസ്, അത്യാഹിതങ്ങൾ കുറയ്ക്കാൻ ഇത്രയും കാര്യങ്ങളാണ് ചെയ്യാവുന്നത്. അപ്പോൾ ഈ 4 പോയിന്റ്സ് ഓർത്ത് നോക്കുക. ഇനി അടുത്ത ഫ്ലഡ് മിറ്റിഗേഷൻ. ഒരു ഫ്ലഡ് മൂലം ഉണ്ടാകുന്ന, വെള്ളപ്പൊക്കം മൂലം ഉണ്ടാകുന്ന എഫക്റ്റുകൾ എങ്ങനെ കുറയ്ക്കാം? അവോയ്ഡ് റിവർ ബാങ്ക്സ്. എന്നും നമ്മുടെ പുഴയുടെ തീരത്തേക്കുള്ള താമസങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക. വെള്ളപ്പൊക്കം ബാധിക്കുന്ന റീജിയനൊക്കെ പരമാവധി താമസത്തിന് ഒഴിവാക്കുക. ഇനി പ്രോപ്പർ ഡ്രെയിനേജ്, അതായത് വെള്ളം ഒഴുകി പോകാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. വെള്ളം കെട്ടി നിൽക്കാതെ വെള്ളം ഒഴുകി പോകാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. ഇനി കൺസ്ട്രക്ട് അറ്റ് എ ലെവൽ ഹയർ ദാൻ ഫ്ലഡ് ലെവൽ, ദാറ്റ് ഈസ് കൺസ്ട്രക്ട് ഓൺ കോളംസ് അലവിങ് ഫ്രീ ഫ്ലോ ഓഫ് വാട്ടർ. അപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ വർഷങ്ങളായിട്ട് പ്രളയമൊക്കെ വന്നപ്പോൾ ഈ വക കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് വെള്ളത്തിൻ്റെ ലെവൽ ഏതുവരെ റൈസ് ചെയ്യുമെന്ന് നോക്കി അതിലും കൂടുതലായിട്ട് അതിലും ഹൈറ്റിൽ കൺസ്ട്രക്ഷൻ പല സ്ഥലത്തും നടത്തിയിട്ടുണ്ട്. അതായത് പില്ലർ ഓർ കോളം എന്ന് പറഞ്ഞാൽ സെയിം തന്നെയാണ്, കോളത്തിൽ കൺസ്ട്രക്ഷൻസ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഫ്ലഡ് മിറ്റിഗേഷനുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യേണ്ടത്. അതായത് അവോയ്ഡ് റിവർ ബാങ്ക്സും നദിയുടെ തീരത്തുള്ള താമസങ്ങളൊക്കെ ഒഴിവാക്കുക. പരമാവധി വെള്ളപ്പൊക്കം ബാധിക്കുന്ന റീജിയനുകളിൽ താമസിക്കാതിരിക്കുക. വീടുകൾക്കൊക്കെ ഒഴിവാക്കുക. ഒരുപക്ഷെ ലാൻഡ് സ്ലൈഡിനും മണ്ണിടിച്ചിലിനൊക്കെ കാരണമാകും. ഇനി പ്രോപ്പർ ഡ്രെയിനേജ്, വെള്ളം ഒഴുകി പോകുന്ന സൗകര്യങ്ങൾ കൊടുക്കുക. വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ കോളത്തിലേക്കുള്ള കൺസ്ട്രക്ഷൻ, അതായത് വെള്ളം ഒഴുകി പോകാനുള്ള സൗകര്യം കൊടുത്ത് വെള്ളത്തിൻ്റെ ലെവല് പരമാവധി വെള്ളം ഏത് ലെവലിൽ റൈസ് ചെയ്യാം. അത് ഓരോ റീജിയനിൽ നമുക്കറിയാം ഏത് ലെവലിൽ പരമാവധി വെള്ളം ഏത് ലെവലിൽ റൈസ് ചെയ്യാന്നുള്ള അളവ് കണക്കാക്കി അതിന് മുകളിലോട്ടായിരിക്കണം കൺസ്ട്രക്ഷൻ നടത്തേണ്ടത്. അപ്പോൾ അതുവരെ സപ്പോർട്ടിങ് സ്ട്രക്ചേഴ്സ് നിർത്തുക. ഇനി സപ്പോർട്ടിങ് സ്ട്രക്ചേഴ്സ് നിർത്തുമ്പോൾ സപ്പോർട്ടിങ് സ്ട്രക്ചേഴ്സിൻ്റെ, അതായത് കോളത്തിൻ്റെ അടിയൊന്നും ഫുള്ള് കെട്ടിമറക്കരുത്. അത് ഓപ്പൺ ആയിട്ട് തന്നെ വിടണം. അത് വെള്ളത്തിൻ്റെ ഫ്രീ പാസേജിനുള്ള വഴിയാണ്. ഇത്രയും കാര്യങ്ങളാണ് മിറ്റിഗേഷനുമായിട്ട് ബന്ധപ്പെട്ട്, ഫ്ലഡ് മിറ്റിഗേഷനുമായിട്ട് ബന്ധപ്പെട്ടും മിറ്റിഗേഷൻ ഓഫ് സൈക്ലോണുമായിട്ട് ബന്ധപ്പെട്ടും പറയാനുള്ളത്. താങ്ക് യു.